പ്രിയമുള്ളവരെ, ഞാൻ ഡോക്ടർ ബീനാമ്മ മാത്യു, ബീന ടീച്ചർ. കഥയുടെ ഇന്ദ്രജാലം എന്ന ചാനലിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നലെ മനോഹരമായ കാഴ്ച കാണുവാൻ പോയിരുന്നു. മലരിക്കലെ ആമ്പൽപ്പൂക്കളുടെ വർണ്ണക്കാഴ്ച. അതത്രയും എന്നെ ഗ്രഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. കുളങ്ങളും കൈത്തോടുകളും വയലുകളും നിറഞ്ഞ എൻ്റെ ഗ്രാമത്തിൽ ആമ്പൽപ്പൂക്കൾ സമൃദ്ധമായി ഉണ്ടായിരുന്നു. ആമ്പൽ തണ്ടുകൊണ്ട് മാലയുണ്ടാക്കി അണിയുകയും വിടർന്നു കൂമ്പിയ ആമ്പൽപ്പൂവിൻ്റെ കടുകുമണികൾ പോലുള്ള അരികൾ തിന്നുന്നതും ഓർമ്മയിലുണ്ട്. യാതൊരു ഭയവുമില്ലാതെ കൂട്ടുകാരോടൊത്ത് കുളത്തിൽ ഇറങ്ങി ആമ്പൽപ്പൂക്കൾ പറിച്ചതും നീന്തിത്തുടിച്ചും മുങ്ങാങ്കുഴിയിട്ടും ഇല വലിച്ചും കുളം കലക്കി കണ്ണു ചുമക്കും വരെ കുളിക്കുന്നതും അക്കര ഇക്കര നീന്തി കളിക്കുന്നതും ബാല്യകാലത്തിൻ്റെ മാഞ്ഞു പോകാത്ത ഓർമ്മകളാണ്. പ്രശസ്ത കവി ONV കുറുപ്പിൻ്റെ കവിതയിലെ വരികൾ മലയാളികളെ നഷ്ടസ്വപ്നങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആ മോഹങ്ങളൊന്നും സഫലമാകില്ല എന്നറിഞ്ഞിട്ടും വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. അതെ, വെറുതെയാണ് മോഹങ്ങൾ എന്നറിഞ്ഞാലും വെറുതെ മോഹിക്കുവാൻ നമുക്ക് എന്തൊരു മോഹമാണല്ലേ. എൻ്റെ ഓർമ്മകളിലെ ആമ്പൽപ്പൂക്കൾക്ക് വെള്ള നിറമാണ്. ഇളം മഞ്ഞയും ഇളം റോസ് നിറവുമുള്ള പൂക്കളും ഉണ്ടായിരുന്നു. മജന്തയും വയലറ്റും നിറമുള്ള പൂക്കൾ അന്ന് കണ്ടിട്ടില്ല. എൻ്റെ തലമുറക്കാർ ഹൃദ്യസ്ഥമാക്കിയിരുന്ന 2 ആമ്പൽപ്പാട്ടുകളെക്കുറിച്ച് ഓർമ്മ വരുന്നു. കാവാലൻ ചുണ്ടൻ എന്ന സിനിമയിലെ ആമ്പൽ പൂവേ അണിയം പൂവേ എന്ന് തുടങ്ങുന്ന ഗാനം ആമ്പൽപ്പൂക്കൾ നിറഞ്ഞ പുഴയിലെ പ്രകൃതിയോട് കാമുകൻ പ്രണയനെക്കുറിച്ച് പറയുന്നതാണിത്. നീ അറിഞ്ഞോ ഇവളെൻ്റെ മുറപ്പെണ്ണാണെന്ന്. കുമാരനെല്ലൂർ കാർത്തിക നാളിൽ അണിഞ്ഞൊരുങ്ങി വരുന്ന അവളുടെ തുടിക്കുന്ന മാറിൽ തുളസിമാലയുടെ താലിമാല ചാർത്തുമെന്നും വിവാഹനാളിൽ നാണത്താൽ തൊടുത്ത് കിനാവ് പോലെ അവൾ വരുമ്പോൾ കവിളിലും മാറിലും കണ്ണാൽ പ്രണയകാവ്യം എഴുതുമെന്നും കാമുകൻ പറഞ്ഞു. മറ്റൊരു ഗാനം അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം എന്ന് തുടങ്ങുന്നതാണ്. അല്ലിയാമ്പൽ പൂക്കൾ നിറഞ്ഞ പുഴക്കടവിലെ അരയ്ക്കൊപ്പം വെള്ളത്തിലൂടെ പണ്ട് നമ്മൾ കൊതുമ്പ് വെള്ളം തുഴഞ്ഞപ്പോൾ നെഞ്ചിൽ നിറഞ്ഞ അനുരാഗത്തിൻ്റെ മാധുര്യമുള്ള കരിക്കിൻ വെള്ളത്തെക്കുറിച്ച് കാമുകൻ കാമുകിയെ ഓർമ്മിപ്പിക്കുന്നു. ദൂരെ കണ്ട താമരപ്പൂ നീ മോഹിച്ചപ്പോൾ നീന്തിച്ചെന്ന് തണ്ടൊടിഞ്ഞ താമരപ്പൂ പറിച്ചു വന്നപ്പോൾ നിന്റെ കവിൾ മറ്റൊരു താമരക്കാടായെന്ന്. എന്തൊരു കവിഭാവന! ഇതല്ലേ വാക്കുകളുടെ ഇന്ദ്രജാലം. റോസി എന്ന ചിത്രത്തിൽ പി ഭാസ്കരന്റെ രചനയിൽ യേശുദാസ് പാടിയതാണ് ഈ ഗാനം. പ്രകൃതി കാഴ്ചകളുടെ മനോഹാരിത കവിയിലും കാമുകനിലും മാത്രമല്ല ആസ്വാദകനിലും ഇന്ദ്രജാലം സൃഷ്ടിക്കുന്ന അനുഭൂതിയായി മാറും. വീണ്ടും കാണാം. നന്ദി, സ്നേഹം.